നമസ്കാരം, വന്ദൂസ് കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാർലെ-ജി ബിസ്ക്കറ്റ് ചോക്ലേറ്റ് സ്വിസ് റോൾ ആണ്. ബേക്ക് ചെയ്യാതെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വിസ് റോൾ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടമാവും. അപ്പോൾ ഈ ചോക്ലേറ്റ് സ്വിസ് റോളിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാർലെ-ജി ബിസ്ക്കറ്റ് 300 ഗ്രാം. ഇത് ഞാൻ നന്നായി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. കൊക്കോ പൗഡർ 2 ടേബിൾ സ്പൂൺ, പഞ്ചസാര 1/3 കപ്പ്, ചോക്ലേറ്റ് സോസ് 3 ടേബിൾ സ്പൂൺ, പാല് 1/4 കപ്പ്, നെയ്യ് 1 ടേബിൾ സ്പൂൺ, പാൽപ്പൊടി 1/2 കപ്പ്. ചോക്ലേറ്റ് സ്വിസ് റോളിന്റെ ചോക്ലേറ്റ് ലെയർ തയ്യാറാക്കാനായി ഒരു ബൗളിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് അരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കൊക്കോ പൗഡർ കൂടെ അരിച്ച് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും ചോക്ലേറ്റ് സോസും കൂടെ ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് നന്നായി കട്ടകളെല്ലാം കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇത് ഒരുപാട് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പാല് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഡോ നന്നായി സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഡോ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു ബട്ടർ പേപ്പർ വിരിച്ച് നമ്മുടെ ചോക്ലേറ്റ് ഡോ കൈകൊണ്ടൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം അതിന് മേലേക്ക് ഒരു ബട്ടർ പേപ്പർ കൂടി ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായി സ്പ്രെഡ് ചെയ്തെടുക്കാം. നല്ല തിന്നായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. നമ്മുടെ ചോക്ലേറ്റ് ലെയർ ഇവിടെ റെഡിയാണ്. ഇനി ഇതിലേക്ക് വൈറ്റ് ലെയറിനായി ഇൻസ്റ്റന്റ് മാവ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് പാലും പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായി കട്ടകളഞ്ഞ് യോജിപ്പിച്ചെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തിക്കാവുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഇൻസ്റ്റന്റ് മാവ റെഡി ആയിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ലെയറിൻ്റെ മേലേക്ക് ഈ മാവ നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് നന്നായി പരത്തിയെടുക്കാം. ഇപ്പം നന്നായി സ്പ്രെഡായി വന്നിട്ടുണ്ട്. ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ ടൈറ്റായി റോൾ ചെയ്തെടുക്കാം. സ്വിസ് റോള് നല്ല പെർഫെക്റ്റ് ആയിട്ട് റോൾ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സിൽവർ ഫോയിൽ ഉപയോഗിച്ച് നല്ല ടൈറ്റായി പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞ് എടുത്തതാണിത്. നമുക്കിത് മുറിച്ച് നോക്കാം. നമ്മുടെ ചോക്ലേറ്റ് സ്വിസ് റോള് പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു ഡെസേർട്ടാണിത്. തീർച്ചയായും എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോയിൽ കാണാം. നന്ദി.